എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ കാന്തല്ലൂരിലെ മുനിയറയ്ക്കകത്ത് ഒരു മുനിയറയ്ക്കകത്ത് കയറിയിരിക്കുകയാണ്. ഈ മുനിയറ എന്ന് പറയുമ്പോൾ ശിലായുഗത്തിലെയൊക്കെ കാണപ്പെടുന്ന മുനിയറകളെല്ലാം ഉള്ളതിനകത്ത് നശിക്കാതെ ഇവിടെ ഇഷ്ടം പോലെ ഈ കാന്തല്ലൂരിൽ അവരിപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ കാന്തല്ലൂരിൽ ഇഷ്ടം പോലെ മുനിയറകളുണ്ടായിരുന്നു. എല്ലാം ഓരോ ആൾക്കാരൊക്കെ ഇത് ഞങ്ങൾക്ക് കല്ലൊക്കെ സ്ലാബിന് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾക്കായിട്ട് എടുത്തുകൊണ്ട് കൊണ്ടുപോയി എല്ലാം തീർന്നു. പക്ഷേ രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെ ഉണ്ട്. അതിനകത്ത് ഒരെണ്ണം നശിക്കാതെ നിൽക്കുന്നതിനകത്ത് ഉള്ള ഒരു മുനിയറയാണ് അതിനകത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഹലോ പണ്ട് കാലത്ത് ഇവിടെ ഞങ്ങളിപ്പോ ഇങ്ങനെ അറ്റത്തുള്ള കതിലൂർ തന്നെ ഇങ്ങനെ ഉള്ളിലായിട്ടുള്ള ഈ ഒരു മുനിയറയിലാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ ആ ഭാഗത്തൊക്കെ ആദ്യം വരുന്ന ഭാഗത്തൊക്കെ മുനിയറകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആളുകൾ ഇതെടുക്കാൻ വേണ്ടി കല്ലിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തുകൊണ്ട് പോയെന്ന്. പക്ഷേ ഇത് ഒത്തിരി ഉള്ളിലായതുകൊണ്ടായിരിക്കാം ആരും ഇങ്ങോട്ട് അങ്ങനെ വലുതായിട്ട് വന്ന് എടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയ ഒരു മുനിയറ. ഇത് ഇതിനകത്ത് കണ്ട മുനിയറയെക്കുറിച്ച് വിശദമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. ശിലായുഗ കാലത്തിൽ നിർമ്മിക്കപ്പെട്ടെന്ന് കരുതുന്ന മുനിയറകളാണ്. മൂന്ന് വലിയ പാറക്കല്ലുകളാണ് കുത്തനെ ഭൂമിയിൽ ഉറപ്പിച്ചിട്ട് അതിന് മുകളിലായിട്ടാണ് ഒരു കൂറ്റം പാറക്കല്ല് സ്ഥാപിച്ച നമ്മൾ മുനിയറകൾ അതാണ്ട് മൂന്ന് വലിയ പാറകൾ ഇങ്ങനെ ഭൂമിയിൽ അവിടെ നിർത്തിയിട്ടുള്ള ഒരിതാണ്. പണ്ടൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കണ്ട മുനിയറകൾക്ക് സമീപമൊക്കെ പാങ്ങളിൽ നിന്നും ഭൂമിക്കടിയിൽ നിന്നൊക്കെ ചുവന്ന കറുത്ത നിറത്തിലുള്ള വലിയ മൺകുടങ്ങൾ ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും ആയുധങ്ങളും ഒക്കെ കണ്ടെടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ ആ വലിയ മൺകുടങ്ങൾ പറയുന്നത് നന്നങ്ങാടി ആയിരിക്കും. എന്ന് വെച്ചാൽ ആ കാലത്തെ ശവസംസ്കാരത്തിന് ഉപയോഗിച്ച വേണം. അപ്പം നന്നങ്ങാടിയൊക്കെ ആയിരിക്കും അന്ന് ആ മുനിയറകളിൽ നിന്നൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അതൊന്നും ഇപ്പോഴൊന്നും ഇല്ല. അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലയോ മുനിയറകൾ അവിടെ ഉള്ളവരുടെ കുറേ ഒക്കെ നശിച്ചൊക്കെ പോയത് ഇതിൻ്റെ മേളയിൽ ഇരിക്കുന്ന സ്ലാബൊക്കെ എടുത്തുകൊണ്ട് ചെയ്ത വർഷം മുന്നേ തന്നെ എടുത്തുകൊണ്ട് പോയെന്ന് ഇവിടെ ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞത്. സോ അത് കണ്ടോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഇവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുക. നമുക്കിപ്പോൾ കയറി വരണമെങ്കിൽ ഇതിന് പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ അണ്ടറിലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെങ്കിലും നിൽക്കുന്നത് ഇവിടെ ാണ് കറക്റ്റായിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ നേരത്തെ നമ്മൾ കണ്ട ആ മുനിയറ ഫസ്റ്റിലെ കണ്ട മുനിയറയുടെ അതിലേ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഇങ്ങ് വണ്ടി കിടക്കുന്നിടത്തോട്ട് പറഞ്ഞിട്ട് എനിക്ക് മുനിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള എനിക്ക് അറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് പണ്ടൊക്കെ മുനിമാർ തപസ് ചെയ്തിരുന്ന് അവരങ്ങനെ അതിൽ തന്നെ അങ്ങനെ അങ്ങ് ഇരുന്നിട്ടുള്ള. പിന്നെ പറയുന്നുണ്ട് പഴയ ആൾക്കാരെയൊക്കെ സ്വർണ്ണ അവരുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് നന്നങ്ങാടി അതായത് മൺകുടങ്ങളിലൊക്കെ ഇതിനകത്ത് വെച്ച് അടക്കിച്ച് അങ്ങനെ കുറച്ച് പേര്. അപ്പം എനിക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണം. എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് പറയാനുള്ളത്. പക്ഷേ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ വെയിലായാലും മഴയായാലും നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത് നിന്നിട്ട്. ഇവിടെ ഉള്ള ബോർഡിൽ എഴുതിയിരിക്കുന്ന മുനിയറകളെ കുറിച്ച് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പണ്ട് കാലത്ത്
അതായത് ബി സി 3000 ബി സി 14000 ഇടയിലാണ് ഈ മുനിയറ നിർമ്മിച്ചതായിട്ടാണ് അവർ കരുതുന്നത്. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം എത്രയോ വർഷങ്ങളെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത് പണ്ടത്തെ കാലത്തെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അതേ കണക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ മനുഷ്യർക്ക് ആദ്യം മനുഷ്യർക്ക് രക്ഷ നേടാൻ വേണ്ടിയാണ് ഇങ്ങനെ മുനിയറ പോലെ ഇത് ഇതിനകത്ത് അവർ കഴിഞ്ഞിരുന്നതെന്ന് അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. അതിനെക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് മനസ്സിലായി 3000 4000 എന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്ര വർഷങ്ങളാണ്. പിന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് തമിഴ്നാട്ടിലുള്ള മുനിയറ, അതായത് പഴനിയിലുള്ള മുനിയറകളുമായിട്ട് നമ്മൾ കാന്തല്ലൂർ മറയൂർ കാന്തല്ലൂരിലുള്ള മുനിയറകൾക്ക് സാമ്യം ഉണ്ടെന്നൊക്കെയാണ് ഇതിൽ അവർ ഇതിനായിട്ട് വിശദമായിട്ട് ഇതിനകത്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നത് ഇത് ഞാൻ ഈ മൂന്നാറ് വട്ടവട ഇപ്പം കാന്തല്ലൂര് മറവൂര് ഇതെല്ലാം വന്നപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൽ പൂ പിടിച്ച് നിൽക്കുന്നത് ഞാൻ ഈ കൈത ഇതിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷേ അത് പൂ പിടിച്ച് നിൽക്കുന്നുണ്ടോ അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അവിടെ എല്ലാം ഉണ്ട് അതൊരെണ്ണം കണ്ടോ പൂത്തട്ട്. ആ അത് ഉണങ്ങി. ആ അതിൻ്റെ ശിലായുഗ കാലത്ത് പാണ്ഡ്യന്മാർ നിർമ്മിച്ചതാണ് ഈ മുനിയറ. അങ്ങനെയും അറിയപ്പെടുന്നുണ്ട്, നമുക്ക് അറിയത്തില്ല എന്തോ കറക്റ്റ് എന്നുള്ളത്. അപ്പോഴേ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തിയാണ്, മുനിയറയൊക്കെ കണ്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇവിടെ തന്നെ വരുന്നത്.